ഹായ് പണ്ടാരക്കാലൻസിൻ്റെ ഇന്നത്തെ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം അല്ലേ. കുറേ ദിവസമായിട്ട് സ്പോർട്സുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളെ ചാനലാകെ ഒരു പുറത്തുമുട്ട ലെവലിലിരുന്നു. അപ്പോൾ ഒന്നും നമുക്കൊന്ന് മാറ്റി പിടിക്കാം. അപ്പോൾ എന്താണെന്ന് മാറ്റി പിടിക്കാൻ ഇന്ന് വേറെ ഒരു വെറൈറ്റി വീഡിയോ ഉണ്ടോ? നമ്മളെ സബ്ജക്റ്റ് ഒന്ന് മാറ്റി, സ്പോർട്സ് ഒന്ന് മാറ്റി. ഇന്ന് ഫിഷിംഗ് ആണ്, മീൻപിടുത്തമാണ്. പുതിയൊരു സംഭവമാണ്. നമ്മളെ നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ മീൻ പിടിക്കാൻ പോകണം പല സ്ഥലത്തേക്കും. അപ്പോൾ നമ്മൾ അറിയുന്ന കുറച്ച് പേരൊക്കെ ഉണ്ട്. അവരിങ്ങനെ ഈ പാലക്കാട് പറളി സൈഡിലൊക്കെ പുഴയിലൊക്കെ വരലുണ്ട്. അവരെ കൂടെ നമ്മൾ മീൻ പിടിക്കുന്ന ഒന്ന് ജസ്റ്റ് കാണാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ വന്നതാണ്. അപ്പോൾ നമ്മൾ പാലക്കാട് പറളി അല്ലേ, നമ്മളൊരു മെമ്പറെ ഷബീറിൻ്റെ അളിയൻ്റെ സിസ്റ്റർ ഹസ്ബൻഡൊക്കെയാണ്. ഇതാണ് അവരുടെ വീട്, ഷബീറിൻ്റെ സിസ്റ്റർ വീടാണ്. അപ്പോൾ അവരെ ഹസ്ബൻഡാണ് ഇരിക്കുന്നത്. മൂപ്പര് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലാണ്. മൂപ്പര് നമ്മളെ കൂടെ വരാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഇപ്പം എന്തോ ഇനി ഡ്യൂട്ടിക്ക് പോകണം, ഞങ്ങൾ എത്താൻ ലേറ്റായി കുറച്ച്. അപ്പോൾ അതുകൊണ്ട് ആളിനി കൂടെ വരുന്നില്ല, നമ്മൾ പുഴയിൽ പോവാണ്. മൂപ്പരൊന്ന് പരിചയപ്പെടാൻ. ഹലോ. അപ്പോൾ മൂപ്പരിപ്പോൾ പോകാൻ ലേറ്റായി, ഡ്യൂട്ടിക്ക് നെടുമ്പാശ്ശേരി എയർപോർട്ടിലാണ്. അതുകൊണ്ട് നമ്മളെ കൂടെ പുഴയ്ക്ക് വരുന്നില്ല. മൂപ്പര മോനുണ്ട്. ഹായ് പാച്ചു. നമ്മളെ കൂടെ മീൻ പിടിക്കാൻ വരുന്നുണ്ട് കേട്ടോ പുഴയ്ക്ക്. അപ്പൊ ഇനി ബാക്കി സീൻ നമുക്ക് പുഴയിൽ നിന്ന് മീൻ പിടിക്കണം. പറ്റുകയാണെങ്കിൽ നമുക്ക് അവിടെ നിന്ന് തന്നെ കുറച്ച് അത് കുക്ക് ചെയ്ത് ഉണ്ടാക്കി കഴിക്കണം എന്ന് വിചാരിക്കണ്ടേ. നമുക്ക് നോക്കാം നടക്കുമെന്ന്. നമ്മളെ പുഴയിലെത്തിട്ടോ. നേരത്തെ നമ്മൾ വേറെ കുറച്ചപ്പുറത്ത് വേറൊരു സ്പോട്ടിൽ ഇറങ്ങി. അപ്പോൾ അവിടെ മീൻ കിട്ടാൻ നമ്മൾ വല ഇടുന്നു. അവിടെ ഒരുപാട് പേര് ചൂണ്ടലിലൊക്കെ മീൻ പിടിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് വല ഇടുന്ന ഒരു സ്പേസ് അവിടെ ഇല്ല, അവിടെ മീനില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സ്പോട്ടിലേക്ക് അവിടുന്ന് കുറച്ചുകൂടെ വണ്ടി എടുത്ത് വേറൊരു സ്ഥലത്ത് വന്നിട്ട് നടന്ന് ഇവിടെ വന്ന് നല്ല അടിപൊളി നല്ല ഭംഗിയുള്ള പുഴ കേട്ടോ. പരന്നൊഴുകണ പുഴ, ഇടയ്ക്ക് കുറേ പാറയും ചെറിയ ദ്വീപ് പോലെ പാറയും പുല്ലൊക്കെ ആയിട്ട് നല്ല രസമുണ്ട്. സൗണ്ട് എത്രത്തോളം കിട്ടുമെന്ന് അറിയില്ല, നല്ല കാറ്റാണ്. അതുകൊണ്ട് പറയുന്നത് ക്ലിയർ ആവാൻ സാധ്യതയില്ല. നമുക്ക് വീഡിയോസ് കാണിച്ചു തരാം. നമ്മൾ വല ഇടുന്നതും മീൻ പിടിച്ചിട്ട് പറ്റുകയാണെങ്കിൽ ഇവിടെ തന്നെ കുക്ക് ചെയ്യും. ഒക്കെ ഇങ്ങനെ വെള്ളത്തിൽ കൂടി ഇങ്ങനെ പോന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം അര വരെ വെള്ളം ആയിട്ടുണ്ട്. ഇവിടെ വന്നപ്പോഴായിട്ട് ഒരുപാട് ആൾക്കാരുണ്ട് മീൻ പിടിക്കാൻ വന്നേക്കിന്. നമ്മൾ അപ്പുറത്തുണ്ട്, ഈ സൈഡിലുണ്ട്. നമ്മൾ വിചാരിച്ച നമ്മൾ മാത്രമാണ്. ഒരുപാട് ആൾക്കാരുണ്ട് മീൻ പിടിക്കുന്നത്. അപ്പൊ ഇവര് പറയണ ഇവിടെയും വല ഇടാനുള്ള സ്പേസ് ഇല്ലാന്ന്. പക്ഷെ നമ്മളെ ഫിഷർമാൻ മുമ്പിൽ പോണുണ്ട്, എങ്ങനത്താന്ന് അറിയില്ല. നമ്മക്ക് ഏതായാലും ആദ്യത്തെ ഒരു അനുഭവമാണ് ഇത്ര റിസ്ക് എടുത്ത് മീൻ പിടിക്കണം. നമ്മൾ വിചാരിച്ചു വളരെ സിമ്പിളായിട്ട് വന്ന് വലയിട്ട് പോവാ. ഡിഫറെന്റ് എക്സ്പീരിയൻസ്. നമ്മള് ഇത്ര റിസ്ക് എടുത്ത് ആദ്യമായിട്ട് പുഴയ്ക്ക് വരുന്നത്. നല്ല വെയിലും ഉണ്ടല്ലേ, നല്ല ചൂടാണ്. വെറുതെ ഒന്നല്ല ഇതൊക്കെ വെച്ചിന്, വെറുതെ സ്റ്റൈലിന് വെച്ചിട്ടൊന്നല്ല. വെയിൽ ഡയറക്റ്റ് തലയ്ക്ക് അടിക്കാതിരിക്കാൻ വേണ്ടി വെച്ചിട്ടാണ്. വെയിലുണ്ട്, അതേപോലെ തന്നെ നല്ല തണുത്ത കാറ്റുണ്ട്. ആദ്യമായിട്ടാണ് പറളി എന്നുള്ള ഭാഗത്ത് മീൻ പിടിക്കാൻ ഒരുപാട് പ്രാവശ്യം പല ആളുകളൊപ്പം പോയിട്ടുണ്ടെങ്കിലും അല്ലേ, ഈ ഒരു അനുഭവം ആദ്യമായിട്ടാണ്. നട്ടുച്ച നേരക്ക്, അതായത് 1 മണി കഴിഞ്ഞിട്ടുണ്ട്. ഈ സമയത്ത് മീൻ പിടിക്കാൻ റിസ്ക് എടുത്തൊരു പുഴയിലിട്ട് നമ്മള് പുഴ വിചാരിച്ച് നമ്മളവിടുത്തെ പുഴയൊക്കെ പോലെ ഇത് പരന്ന് കിടക്കണ വലിയ പുഴയാണ്. ആ പുഴന്റെ സെൻട്രലപ്പം ഞങ്ങൾ ഏകദേശം നിൽക്കണം കേട്ടോ. ഇതിന്റെ 2 സൈഡ് കൂടെ വെള്ളം പോകണ്ടേ. അപ്പൊ ഇവിടേക്ക് എത്തണ സീനാണ് ഭയങ്കര വിറ്റ്. നമ്മളെ പകുതിയിലേറെ വെള്ളമുണ്ട്. എന്നിട്ട് ആ വെള്ളത്തിൽ കൂടെ നടന്നൊരു പാറമ കയറി വീണ്ടും വെള്ളത്തേക്ക് ഇറങ്ങി. നല്ല കോമഡി ആയിരുന്നു. എന്തായാലും ഇവിടെ വന്നപ്പോ ഇവിടെ എല്ലാം കുറച്ച് ആൾക്കാർ ഇവിടെയൊക്കെ വല ഇട്ടിക്കണ പറഞ്ഞു. അപ്പൊ നമ്മളാള് വേറൊരു സ്പോട്ട് നോക്കി പോയിക്കണേ. ഇനിയിപ്പോൾ ഇത് എപ്പോഴാണ് തീരുമാനമാക്കുന്നൊന്നും അറിയില്ല. ഫുഡ് ഇത് മീൻ കിട്ടിയിട്ട് ഉണ്ടാക്കി കഴിക്കണം വിചാരിച്ചു കണ്ടാ പോകുന്നത്. പിന്നെ നമ്മളെ നാട്ടിലുള്ള പല ആളുകളും ഗൾഫിലുള്ള സുഹൃത്തുക്കളൊക്കെ ഒരു പക്ഷേ ഈ പറളി എന്നുള്ള സ്ഥലത്ത് വന്നിട്ടുണ്ടാവാം. ഇത്രയും പറളി എന്നുള്ള സ്ഥലത്ത് വരാൻ തന്നെ കാരണം വിശാലമായിട്ടുള്ളൊരു വലിയൊരു പുഴയാണ് അല്ലേ. പിന്നെ അതേപോലെ തന്നെ മീൻ പിടിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ടെങ്കിലും അനധികൃതമായിട്ട്, അതായത് പിന്നെ വിഷം കലർത്തുന്ന ഒരു സംവിധാനം ഉണ്ടായത് കൊണ്ട് തന്നെ ഇവിടുത്തെ നാട്ടുകാർ അതിന് ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. പക്ഷെ നമ്മളൊന്നുമില്ല കേട്ടോ, നമ്മള് ജസ്റ്റ് വലട്ട് നോക്കാന്ന് പറഞ്ഞാൽ നമ്മളെ ഈ വീഡിയോന്റെ ഭാഗമായിട്ട് വെറുതെ വലട്ടിട്ട് നോക്കിയിട്ട് കിട്ടുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അങ്ങനെയാണ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഫുഡ് വെക്കാനുള്ള സെറ്റപ്പൊക്കെ നമ്മളെ അതിനുള്ള സെറ്റപ്പൊക്കെ ആയിട്ടാണ് വന്നത്. ടീംസൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് അതിന്റെ, അതായത് നമ്മളായിട്ട് കാണാം. നമ്മളൊരു സ്പോട്ട് ഫിക്സ് ചെയ്യട്ടെ കേട്ടോ, എന്നിട്ട് വല ഇടുന്നതും ബാക്കി കാര്യങ്ങളൊക്കെ കാണിച്ചു.
കുറച്ച് നേരം അലിയാപ്പ സെർച്ച് ചെയ്തതിന് ശേഷം ഒരു ചെറിയൊരു സ്ഥലം കണ്ടെത്തിയിരുന്നത് ഈ ഭാഗത്തിടാന്നുള്ളൊരു പ്ലാനിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മളെ സാമഗ്രികളും പിന്നെ അതേമാതിരി ബാക്കിയുള്ള ടീംസൊക്കെ അവിടെ പിന്നെ നമ്മളെ ഈ സാധനത്തിൻ്റെ അടുത്ത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ ഭാഗത്തേക്ക് പോയിട്ട് അവിടുന്ന് സാധനങ്ങളൊക്കെ കളക്ട് ചെയ്ത് വരാം. രണ്ട് സ്ഥലത്ത് നമ്മൾ വലത്തും മുമ്പ് കാണിച്ച വീഡിയോയിലെ ഫ്രണ്ട് ഭാഗത്തും അതേപോലെ തന്നെ അതിന് ക്രോസ് ആയിട്ടും 2 വലട്ട്. ഇനി മൂന്നാമത് ഇടാൻ പോകുന്ന വല പറഞ്ഞത് ഇവിടെയാണ്. ഇവിടെ ശരിക്കും നമ്മൾ നേരത്തെ കണ്ടുപോയ ഒരു പിന്നെ സ്ഥലമാണ്. ഫസ്റ്റ് കണ്ടു വെച്ച ഇവിടെ ആയിരുന്നു. അപ്പോൾ ഇവിടെ വന്നിട്ട് നോക്കുന്നത് ചെറിയൊരു ഏരിയയാണ്. ഇവിടെ കരിമീൻ ഉണ്ട് എന്നുള്ളൊരു സംഭവം പറയുന്നുണ്ട്. പറളിയിൽ സുലൂപ്പി, കരിമീൻ ഇതുപോലുള്ള മീനുകളൊക്കെ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും പോകുന്നതല്ലേ, കരിമീൻ ഇവിടെ അലിയാപ്പ കണ്ടു, ഒരു 3-4 പാസ് ചെയ്യണത് കണ്ടു എന്ന് പറഞ്ഞു. അപ്പോൾ അത് പ്രകാരമാണ് അലിയാപ്പ കയ്യുമ്പാടെ ചേർന്നിട്ട് ഇവിടെ ഇടാന്നുള്ളൊരു തീരുമാനത്തിന്. അപ്പോൾ അത് നമുക്ക് കാണാം, അതും കൂടി പിന്നെ എങ്ങനെയാണ് ഇടുന്നത് എന്നുള്ളത് നോക്കാം. ഓക്കെ. അപ്പൊ നമുക്ക് ആദ്യത്തെ മീൻ കിട്ടിട്ടോ, കരിമീനാണ് ലൈവായിട്ട്. നമ്മളെ ഇതിപ്പോ ഫോട്ടോ എടുക്കുന്നത് ഇടാനും ജയില വരണ്ട, ചമ്മന്തി ഇറക്കാം. ഇയാള് വാലുമേ കുടിച്ചിരിക്കണ കേട്ടോ. ഏതായാലും വീഡിയോയിൽ പെട്ടിട്ടുണ്ട്. ഓൻ്റെ അടുത്ത് കൊടുക്കണ്ടല്ലേ?
ചേട്ടൻ ജീപ്പ് ആറുമ്പോ സാധനം കിട്ടുന്നുണ്ട്. ഫിഷിങ്ങിൽ വന്നിട്ട് നമുക്ക് രണ്ടാമത്തെ കരിമീനാണ് ഇപ്പൊ. ഫസ്റ്റ് ഒരു മീൻ കിട്ടി, അത് അബീവിന്റെ കൈ കൊടുത്ത് ഞാൻ അവനോട് അപ്പോഴേ അതിനെ രക്ഷപ്പെടുത്തി, അതിന് ഫ്രീഡം കൊടുത്ത് വിട്ട്. ഇപ്പൊ രണ്ടാമത് അത് കുറച്ചും കൂടി വലുതാണ്. കരിമീൻ നമ്മൾ പല ഐറ്റം കണ്ടിട്ടുണ്ടെങ്കിൽ പോലും ഇങ്ങനെ ഒരു പച്ച, ഇതാണ് അത്ര ഒറിജിനൽ കരിമീൻ. അതായത് ഒരു പച്ച, ശരിക്കും നോക്കി ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും, ഒരു പച്ച ലൈൻ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഏതാണ്ട് രണ്ടാമത്തെ മീൻ കിട്ടിയിട്ടുണ്ട്. എന്നാലും സ്റ്റാർട്ടിങ് തുടങ്ങിയിട്ടുള്ളൂ. കരിമീൻ കളഞ്ഞതല്ല കേട്ടോ. കരിമീനെ ഫസ്റ്റ് നമ്മൾ വലട്ടപ്പോ ചെറിയ കരിമീനെ കിട്ടി. അത് പാവാണ്, അപ്പൊ അതിനെ വിട്ടതാണ്. അതിന് നമ്മള് ഫ്രീഡം കൊടുത്ത്. അയ്യോ പാവം. പക്ഷെ വീണ്ടും കിട്ടിട്ടോ, കരിമീൻ കിട്ടി. ഇവിടെ ചെറിയൊരു വലട്ടാണ്, ഇവിടെ കുറച്ച് വലുതാണ്, അതിലത്ര വലിയ മീൻ വരാം. അപ്പൊ അതിൽ നമുക്ക് വലിയ കരിമീൻ വീണ്ടും കിട്ടി. പിന്നെ അതാ നമ്മളാണ് അലിയപ്പ അവിടെ വേറെ വലട്ടും കൊണ്ട് നമുക്ക് വെറും വീഡിയോ ഷൂട്ട് ചെയ്ത് പോകാന്നുള്ള പ്ലാനായിരുന്നു. നല്ല പണി കിട്ടിക്കണം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രൂപത്തിൽ വറകു ശേഖരിച്ചുകൊണ്ടോ. നമ്മളെ ഷെഫ് അതാ നമ്മളെ പച്ചക്കറിയൊക്കെ കട്ട് ചെയ്തുകൊണ്ട് ആള് പച്ചക്കറിയൊക്കെ കട്ട് ചെയ്ത് നല്ല സെറ്റപ്പ് ആക്കി വന്നുകൊണ്ടിരിക്കും. ആറ് ഏഴ് വലയോളം നമ്മൾ അലിയാപ്പ ഇട്ടിരുന്നു. അപ്പോൾ അതിന്ന് കുറച്ച് കറി വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇട്ട് വെച്ചത് ഫസ്റ്റ്. അപ്പോൾ അത് കിട്ടി. അപ്പോൾ നമുക്ക് എന്തൊക്കെയെന്ന് സാധനം ഏതൊക്കെയെന്ന് നോക്കാം. ഇത് ചെറിയ പാമ്പുണ്ട്, ചെറിയ രൂപത്തിലുള്ള പാമ്പുണ്ട്. പിന്നെ അതേപോലെ തന്നെ കുറച്ച് വലിയ, പിന്നെ ഈ രൂപത്തിലുള്ളൊരു എന്താ നല്ല തിളക്കമാറുന്ന ഒരു മീനുണ്ട്. പിന്നെ ഏതാണ് കരിമീൻ. കരിമീൻ ഉണ്ട് കേട്ടോ. കരിമീൻ നേരത്തെ കാണിച്ചതാണ്, ഒറിജിനൽ കരിമീനാണ്. അതുണ്ട്. പിന്നെ കുറെ പരലുകൾ, ചെറിയ ചെറിയ കുഞ്ഞി പരലുകളും. ഇത് ഫുള്ള് മീനാണ്. ഇതൊക്കെയാണ്, ഇത് ഫുള്ള് മീനാണ്. നമ്മൾ പോകുന്നതിന് മുതലായിക്കണോ. അയ്യോ ഇങ്ങോട്ട് നോക്ക്, ഇത് ഫുള്ള് മീനാണ്. അപ്പം നമുക്കത് പിന്നെ നമ്മളെ പാത്രത്തിലേക്ക് ഇടുന്നു എന്ന് കാണാം. അപ്പം നമ്മൾ നേരത്തെ കണ്ട അലിയാപ്പാൻ്റെ ആ ടീഷർട്ടിൻ്റെ ഉള്ളിലുള്ള സാധനമാണ് ഇതായി വന്നുകൊണ്ടിരിക്കുന്നത്. എന്താ വയറ് കീറി വരികയാണല്ലോ അലിയാപ്പ. എന്തായാലും നല്ലൊരു കിട്ടലായി. ഇനി അടുത്തത് ഷെബീറാണ്. ഷെബീറിന്റെ വയറ് കീറിക്കൊണ്ടിരിക്കുകയാണ്. മീന് വന്നുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രൂപത്തിൽ തന്നെ മീന് കിട്ടിയിട്ടുണ്ട്. കരിമീനില്ല, കരിമീൻ കുഞ്ഞുങ്ങൾ മാത്രമേ ഉള്ളൂ, ചെറിയ കുഞ്ഞുങ്ങൾ. അതൊക്കെ രസമുണ്ട് കാണാൻ. ഏതായാലും ടീംസ് ഉണ്ടായിരുന്നു.
അപ്പോൾ അവർ ചെയ്തിരുന്നത് പുറമൊക്കെ കണ്ടില്ലേ എന്തോ ഒരു സാധനം കടിക്കുന്നുണ്ട്. അതിപ്പോൾ നമ്മളെയും കടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ റിസൾട്ട് വന്നിട്ടില്ല. ഇവർ കുറച്ച് മുമ്പ് വന്നുകൊണ്ടേ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. മറ്റേ ഏട്ടന് പണി കിട്ടിയിരുന്നു, അതേപോലെ തന്നെ നമ്മളെ ഹബീബിനും പണി കിട്ടിയിരിക്കുകയാണ്. പുഴയിലൊരു പ്രോബ്ലം എന്താ വെച്ചാൽ വള്ളം ശരിക്കൊരു മിസ്റ്റേക്കാണ്. നമ്മളെ ഹബീബിനും പിന്നെ അതേപോലെ തന്നെ പുറത്തുനിന്ന് വന്ന 1-2 പേർക്കൊക്കെ നമ്മൾ കണ്ട് പിന്നെ ശരീരത്തിലൊക്കെ ചെറുതായിട്ട് ഒരു പൊങ്ങി വരുന്ന ഒരു സംഭവം കണ്ട്. അപ്പോൾ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. പുഴയുടെ അരികെ ഭാഗത്ത് നിന്ന് വിട്ട് ഒലിവുള്ള ഭാഗത്ത് മാത്രം ഇറങ്ങി കുളിക്കുക, അല്ലെങ്കിൽ നമ്മൾ ഭക്ഷണം എന്തെങ്കിലും ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആ കഴുകി, അല്ലെങ്കിൽ മീൻ ഇവിടുന്ന് കിട്ടിക്കഴിഞ്ഞാൽ ആ മീൻ ആ ഒഴുക്കുള്ള സ്ഥലത്ത് വേണം കഴുകാൻ. അപ്പോൾ നമ്മൾ കഴുകിയ ഭാഗത്ത് കുറച്ചുകൊണ്ട് മാറി നിന്ന് ഒഴുക്കുള്ളൊരു സ്ഥലത്ത് വന്ന് കണ്ടാണ് ഇപ്പോൾ ഈ മീൻ കഴുകുന്നത്. നമ്മളെ അയ്യ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വേണം ഭക്ഷണം, ചോറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ചെന്നിട്ട് മീൻ ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഒരു വർക്കിലാണിപ്പോൾ അയ്യ. അങ്ങനെ വീണ്ടും അലിയാപ്പ ഷെബീർത്തിയും മാല രൂപത്തിലാണ് കാണുന്നില്ലേ? നല്ല നീർക്കോലുണ്ടല്ലോ. യോധൻ്റെ നല്ല രസമല്ലേ? വാറ്റില്ലോ ഇല്ല, നല്ല ഭംഗിയിൽ കാണിക്കുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത. എത്ര കിലോ ഉണ്ടാവും അലിയപ്പ? 1-2 കിലോത്തോളം ഉണ്ടാവും. 1-2 കിലോത്തോളം ഉണ്ടാവും. ഒരു വലമ്മയാണ് കിട്ടിയത്. ഇതിൻ്റെ മുമ്പ് നേരത്തെ വലമ്മ കിട്ടിയതാണ് കുറച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചതാ. അയ്യ അവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിക്കുള്ള കൂട്ടൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കുഴപ്പമില്ല അല്ലേ? നല്ല വലുപ്പത്തിൽ കാണും. അതൊക്കെ അല്ലേ? നല്ല ഏതാ മീനല്ലേ? അപ്പം ഇത് കുറുന്തലുണ്ട്, കല്ലേരി, കുടിച്ചി. ആഹാ, കുഴപ്പമില്ല. ഏതായാലും നമുക്കേ അവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് അതൊന്ന് പോയി കാണാം, എങ്ങനെയാണ് അയ്യൻ്റെ ഫുഡ് ടേസ്റ്റ്. ഫിഷിംഗ് വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ ഇത്രയും നേരം കണ്ടത്. സംഭവം ഫുഡ് റെഡിയായി, മീൻ കറിയൊക്കെ അടിപൊളിയായിട്ട് വന്നു. പക്ഷെ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നിങ്ങളെ കാണിച്ചു തരണമെന്നുണ്ടായിരുന്നു. പക്ഷെ അപ്പത്തിന് ഇരുട്ടായിപ്പോയി. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ലൈറ്റിൻ്റെ കുറവുണ്ട്. അപ്പോൾ ആകെപ്പെട്ട ആർക്കായിട്ടല്ലേ കാണുന്നത്? ഫുള്ള് നോക്കണേ, ഫുള്ള് ബ്ലാക്ക് ആയി പോയിട്ടുണ്ട്. നമുക്കപ്പോൾ പിന്നെ തൽക്കാലമായിട്ട് വിട വാങ്ങാം. തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ ഫുഡ് അവിടെ അപ്പുറത്ത് വന്നിട്ടുണ്ട്. പുഴ ക്രോസ് ചെയ്താണ്ട് പോകണം. ഇരുട്ടാകുമ്പോൾ നമുക്ക് റിസ്ക് ആണ്. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ പെട്ടെന്ന് ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ ഒരു കാര്യം, എന്തായാലും ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മൾ റിക്വസ്റ്റ് ആണ്. അതേപോലെ തന്നെ ആൾറെഡി കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻസ് ഒക്കെ ഒന്ന് ചെയ്യാം. അപ്പോൾ ഓക്കെ, ബൈ, ഗുഡ് നൈറ്റ്.